നമസ്കാരം. ഞങ്ങളുടെ ന്യൂയോർക്ക് യാത്രയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക, ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ന്യൂയോർക്ക് സിറ്റിയിൽ ഞങ്ങൾ ചൈന ടൗൺ പരിസരത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലിറ്റിൽ ഇറ്റലി എന്ന് പറയുന്ന അവിടെ വെച്ചായിരുന്നു ഞങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചത്. അതിനുശേഷം ഞങ്ങൾ ചൈന ടൗൺ അടുത്ത് തന്നെയാണ്, അത് അവിടത്തേക്കുള്ള യാത്രയിലാണ്. ചൈനടൗൺ യാത്ര അവിടെ ആ പരിസരങ്ങളിലൊക്കെ അവിടെയുള്ള ഗാർഡനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെട്രോയിലൂടെ ഒന്ന് യാത്ര ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പൂർണ്ണമായും ന്യൂയോർക്ക് സിറ്റിയിൽ ഭൂമിക്കടിയിലൂടെ ഉള്ള ഒരു ട്രെയിൻ സംവിധാനമാണ് ഈ മെട്രോ എന്ന് പറയുന്നത്. പുതിയ ആളുകൾ അല്ലെങ്കിൽ സിറ്റിയെപ്പറ്റി കൂടുതൽ അറിവില്ലാത്തവരൊക്കെ ഈ മെട്രോയിൽ കയറുമ്പോൾ കയ്യിൽ മാപ്പ് അല്ലെങ്കിൽ ഫോണിലൂടെയൊക്കെയാണ് അറിയാൻ പോയി ഏത് സ്റ്റേഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നതെന്നൊന്നും നമുക്ക് ഭൂമിക്കിലടിയിലൂടെ പോകുന്നതുകൊണ്ട് നമുക്കറിയില്ല. അപ്പോൾ ഇതിന് പ്രത്യേക നമ്പർ സംവിധാനങ്ങളൊക്കെയാണ്. ഈ നമ്പർ കാണിക്കുമ്പോൾ ഏത് നമ്പറിലാണോ നമുക്ക് പോകുന്നത് ആ നമ്പറിലുള്ള സ്ഥലം ഈ മാപ്പിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ മെട്രോ ഒന്ന് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മെട്രോയിലൂടെ ഞങ്ങൾ യാത്ര ചെയ്തു. ഈ റോക്ക്ഫില്ലർ ബിൽഡിംഗ് അവിടത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ ചൈന ടൗണിൻ്റെ അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ട്രെയിനിൽ കയറിയത്, റോക്ക്ഫില്ലർ ബിൽഡിങ്ങിൻ്റെ അടുത്തേക്ക്. ഒന്നോ രണ്ടോ സ്റ്റേഷൻ കഴിയുമ്പോഴത്തേക്ക് തന്നെ ഞങ്ങൾ അവിടെ എത്തിപ്പെടുകയും ചെയ്തു. ചൈന ടൗൺ എന്ന് പറയുന്നത് കൊളംബസ് പാർക്ക് അതിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ചൈനക്കാരാണ് ഏറ്റവും കൂടുതൽ വരുന്നതും അവിടെ വെച്ച് അവരെ സൗഹൃദങ്ങളൊക്കെ പുതുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഗാർഡനും കൂടിയാണ് അവിടെ ചൈന ടൗണിൻ്റെ അടുത്ത്. അത് കൊളംബസ് പാർക്ക് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ റോക്ക്ഫില്ലർ ബിൽഡിങ്ങിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു ക്രിസ്തീയ ദേവാലയം അതിൻ്റെ അകത്തൊക്കെ ഞങ്ങൾ കയറി. പക്ഷേ അവിടെ ഈ നമ്മുടെ ഈ കോവിഡിൻ്റെ ഒരു പീക്ക് ടൈം കഴിഞ്ഞ് അത് കുറയുന്ന ഒരു സമയത്താണ് ഞങ്ങൾ ന്യൂയോർക്കിലെത്തുന്നത്. അതുകൊണ്ട് ഇത്തരം ബിൽഡിങ്ങുകളിലൊക്കെ നമ്മൾ കയറണമെന്നുണ്ടെങ്കിൽ മാസ്ക് നിർബന്ധമാണ്. പുറത്ത് പബ്ലിക്കായ സ്ഥലങ്ങളിലൊന്നും നമുക്കങ്ങനെ നിർബന്ധമില്ല. എന്നാലും മാസ്കൊക്കെ വെച്ച് നടക്കുന്ന ആളുകൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ റോക്ക്ഫില്ലർ ബിൽഡിങ്ങിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് കാഴ്ചകൾ നമുക്കുണ്ട്. നമ്മൾ രാവിലെ തൊട്ട് നടക്കുന്നതാണ്. എനിക്ക് തോന്നുന്നതൊരു ഫോണിൽ ഞങ്ങൾ നോക്കുമ്പോൾ സ്റ്റെപ്പ് അതുണ്ടോ കാണിക്കുക, എത്ര സ്റ്റെപ്പ് നമ്മൾ യാത്ര ചെയ്തു എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കിലോമീറ്റർ നോക്കുമ്പം തന്നെ ഇപ്പോൾ ഒരു ഏകദേശം 14 കിലോമീറ്ററോളം ഞങ്ങൾ രാവിലെ 9 മണി മുതൽ നടക്കാൻ തുടങ്ങിയതാണ്.
അപ്പോൾ ആ നടത്തത്തിൻ്റെ ഒരു അവശതയൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഈ കാഴ്ചകൾ തന്നെയായിരുന്നു, ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ സിറ്റിയിൽ, ന്യൂയോർക്ക് സിറ്റിയിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ തന്നെയാണ് നമ്മൾ ഈ സ്കേറ്റിംഗ് ഒക്കെ നടക്കുന്നത്. സ്കേറ്റിങ്ങിൻ്റെ ഈ ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ പഠിക്കാൻ വരുന്ന ആളുകൾ അവിടെ നിശ്ചിത ഫീസ് കൊടുത്തുകൊണ്ട് ഇതിൻ്റെ അകത്തേക്ക് കയറി നമുക്ക് അവിടെ പോകുന്ന ആളുകൾക്ക് അതിൻ്റെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളൊക്കെ അവിടെയുണ്ട്. കുട്ടികളായാലും മുതിർന്നവരായാലും ഒക്കെ ഈ സ്കേറ്റിങ്ങിൻ്റെ പഠിക്കുന്നതിനുള്ള ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചും അതുപോലെ തന്നെ പഠിച്ചവർ കൂടുതൽ അഭ്യാസങ്ങളൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ ഇതിലൂടെ ഇങ്ങനെ നടക്കുന്നത് കാണാൻ സാധിക്കും. ഇന്ന് ചുറ്റുവട്ടം നിന്നുകൊണ്ട് നമുക്കൊരുപാട് ആളുകൾ ഇത് ഈ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വീഴ്ചകളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇത് തികച്ചും എനിക്ക് തോന്നുന്നത് റബ്ബറൈസ്ഡ് ആണ്. വലിയ പരിക്കുകളൊന്നും നമുക്ക് ഈ സ്കേറ്റിംഗ് നടത്തുന്നവർക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. വീഴുന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ അവിടെ ഒരുപാട് നേരം കുട്ടികളൊക്കെ ഈ സാധനം അതിനെ ഹെൽപ്പ് ചെയ്യുന്നത് ഇതിലൂടെ ആദ്യം നടക്കുമ്പോഴൊക്കെ ശരിക്കും വീഴുന്നതാണ്. അപ്പോൾ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സപ്പോർട്ടിംഗ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് അവരൊക്കെ ഇങ്ങനെ നടക്കുന്ന കാഴ്ചകളാണ്. എനിക്ക് തോന്നുന്നത് ഒരുവിധം എല്ലാ അമേരിക്കക്കാർക്കും ഈ സ്കേറ്റിംഗ് അവരൊരു ക്രേസാണ്. അത് കുട്ടികളടക്കം വന്ന് അവിടുന്ന് പഠിക്കുന്നു, മുതിർന്നവരും ഒക്കെ ഇത് പഠിക്കുന്നു. അവരുടെ യാത്രയൊക്കെ നമ്മൾ ഈ ന്യൂയോർക്ക് സിറ്റിയിലൊക്കെ നടക്കുമ്പം പലരും ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടന്നു പോകുന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അവർ ഈ ഒരു കാര്യത്തിൽ ഒരുവിധം എല്ലാ അമേരിക്കൻകാരും ഇത് പഠിച്ചിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. ഒരു സ്ത്രീ അവിടെ വീണു, പക്ഷേ അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. പഠിക്കുന്നതിനിടയ്ക്കൊക്കെ ഇങ്ങനെ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകും. ഏതായാലും ഞങ്ങൾ ഒരുപാട് നേരം ആ കാര്യങ്ങളൊക്കെ കണ്ടു. ഞങ്ങൾ റോക്ക്ഫില്ലർ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് ഒരു ഇപ്പം ഞങ്ങൾ റോക്ക്ഫില്ലർ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ആണുള്ളത്, ഏറ്റവും മുകളിലാണുള്ളത്. ഇതും സെൻട്രൽ പാർക്കാണ് അങ്ങ് ദൂരെ കാണുന്നത്. ഈ സെൻട്രൽ പാർക്ക് എന്ന് പറയുന്നത് ഏകദേശം 2.5-3 kilometers നീളത്തിൽ വളരെ മനോഹരമായൊരു പാർക്കാണ്. ഇവിടെയും ഞങ്ങൾ പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഞങ്ങൾ പിറ്റേ ദിവസം, അതായത് ഇന്നല്ല നാളെ ആണ് ഞങ്ങൾ അവിടെ പോകാൻ തീരുമാനിച്ചത്. അതിൻ്റെയും ചില ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. അതും വളരെ മനോഹരമായ സിറ്റിക്കകത്ത് തന്നെയുള്ള ഒരു വലിയ പാർക്ക് തന്നെയെന്ന് പറയാം. സെൻട്രൽ പാർക്കാണത്. ഇത്തരം വലുതും ചെറുതുമായ നിരവധി പാർക്കുകൾ നമ്മൾ ന്യൂയോർക്ക് സിറ്റിയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കാണാം. ആളുകൾക്ക് അതുകൊണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കണമെന്നോ അല്ലെങ്കിൽ ഒന്നിരിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ അത്തരം സ്ഥലങ്ങളിൽ പോകുന്നു. അതിനടുത്ത് തന്നെ ഈ തട്ടുകടകൾ മാതിരി ഒരുപാട് ഫുഡ് ഒക്കെ പല ഭാഗങ്ങളിലായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം ഈ ടൂറിസ്റ്റുകളൊക്കെ വരുമ്പോൾ ഇത്തരം തട്ടുകടയിൽ നിന്നാണ് അധികം ഭക്ഷണം കഴിക്കുന്നത്. ന്യൂയോർക്ക് സിറ്റി എന്ന് പറയുന്നത് ലോകത്തിലെ എനിക്ക് തോന്നുന്നത് വളരെ എക്സ്പെൻസീവായ ചിലവേറിയ ഒരു നഗരമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഹോട്ടലുകളൊക്കെ ഈ സീസൺ ടൈമുകളിലൊക്കെ ഫുള്ളായിരിക്കും. അപ്പോൾ നമുക്ക് ഭാഗ്യത്തിന് വല്ല അധികം കൂടുതലില്ലെങ്കിലും ഒരു അഫോർഡബിൾ ചാർജിൽ നമുക്ക് ഹോട്ടൽ റൂം കിട്ടിയായിരുന്നു. മാൻഹട്ടൻ ഹോട്ടലിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പം സിറ്റിയുടെ പൂർണ്ണമായൊരു കാഴ്ച കാണണം എന്നുണ്ടെങ്കിൽ ഇത്തരം ബിൽഡിങ്ങുകളിൽ നമ്മൾ ബിൽഡിങ്ങിൻ്റെ ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ ന്യൂയോർക്ക് സിറ്റിയെ ഏകദേശം നമുക്ക് കാണാനും കണ്ട് ആസ്വദിക്കാനും സാധിക്കുന്നതാണ്. അങ്ങ് ദൂരെ മാൻഹട്ടൻ നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. ഞാൻ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരുന്നത് ഞങ്ങളാദ്യം കയറിയിരുന്ന എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ആയിരുന്നു. അങ്ങ് ദൂരെ നമുക്ക് എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് കാണാൻ സാധിക്കും. അങ്ങനെ സിറ്റിയുടെ ആ ഒരു സൗന്ദര്യം അങ്ങ് ദൂരെ കാണുന്നതാണ്. അതാണ് ഞങ്ങൾ കയറിയ ബിൽഡിങ് എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്. ഇതിൻ്റെ 56 എനിക്ക് തോന്നുന്നത്
82nd നിലയും 106th നിലയിലും ആയിരുന്നു നമ്മൾ കയറിയത്. ഈ റോക്ക്ഫെല്ലർ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. അവിടെ ഇത് ഗ്ലാസിൻ്റെ ഒരു മറവുണ്ട് ഇവിടെ, പക്ഷേ അത് നമുക്കത് ഇത്ര അറിയാൻ പറ്റില്ല. ഈ ഗ്ലാസ് കൊണ്ട് മറച്ചിരിക്കുന്നു. അവിടെ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. നല്ല തണുപ്പുണ്ട്, വൈകിട്ട് ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് തണുത്ത കാറ്റടിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വക വയ്ക്കാതെ തന്നെ ഞങ്ങൾ ഈ റോക്ക്ഫെല്ലർ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിലത്തെ സന്ദർശകർക്ക് വേണ്ടി കാഴ്ചകൾ ഒരുക്കിയിരിക്കുന്ന അവിടെ നിന്നുകൊണ്ട് ഞങ്ങൾ സിറ്റിയുടെ ചുറ്റുഭാഗം ഫോട്ടോയും അതുപോലെ തന്നെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ദൂരെ ഹഡ്സൺ നദി നമുക്ക് കാണാൻ പറ്റുന്നു. ഇതാണ് ഒരു ഗ്ലാസിൻ്റെ ഒരു ബാരിയറാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനിടയിലൂടെ വേണം നമുക്ക് സിറ്റിയുടെ കാഴ്ച കാണാനും അതുപോലെ തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ. അതിശക്തമായ കാറ്റാണ്, തണുത്ത കാറ്റടിക്കുന്നു. ഞങ്ങളൊക്കെ ഈ ബ്ലാങ്കറ്റൊക്കെ സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് അധികം ആളുകളും സിറ്റിയുടെ ഈ മനോഹരമായ കാഴ്ച കണ്ട് ആസ്വദിക്കുന്നത്. ഞങ്ങൾ ഇന്നത്തോടുകൂടെ മിക്കവാറും യാത്ര അവസാനിപ്പിക്കാനാണ് വിചാരിക്കുന്നത്. നാളത്തെ പ്ലാനൊക്കെ കാർമൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം കൂടെ ഞങ്ങൾ ന്യൂയോർക്ക് സിറ്റിയിലുണ്ടാവും. അതിനുശേഷം പിന്നീട് ആംസ്റ്റർഡാം വഴി കുവൈത്ത്, അവിടുന്ന് ബഹ്റൈൻ. ഇതാണ് ഞങ്ങളുടെ യാത്രയുടെ ഫ്ലൈറ്റിൽ കാണിച്ചിരിക്കുന്ന റൂട്ട്. KLMലായിരുന്നു ഞങ്ങൾ ഇങ്ങോട്ട് വന്നതും തിരിച്ചും KLM തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching.